ഇവിടെ ഈ കൊള്ളക്കാരുടെ ലീഡർ ട്രെയിനിന്റെ പാലത്ത് നോക്കിയാൽ ചെവി വെച്ചിട്ട് ട്രെയിൻ എത്ര ദൂരത്തിൽ വരുന്നുവെന്ന് വൈബ്രേഷൻ വെച്ച് തന്നെ അറിയുകയാണ്. ആ സമയത്ത് നോക്കിയാൽ അവിടെ ട്രെയിൻ വരുന്നു. ആ ട്രെയിനിലാണെങ്കിൽ നോക്കിയാൽ ഒരു പെട്ടി മുഴുവനും സ്വർണ്ണമാണ്. അതുകൊണ്ട് നോക്കിയാൽ ഇവരെല്ലാവരും കൂടി ചേർന്ന് ആ ട്രെയിൻ വരുന്ന പാലത്തെ കുറെ ഗ്രീസ് തേക്കുകയാണ്. അത് മാത്രമല്ല കുറച്ച് ദൂരത്ത് കുറെ കയറൊക്കെ കെട്ടി മരത്തിൽ കെട്ടിയിട്ട് ആ പാലത്തിന്റെ നടുവിൽ വെക്കുന്നു. അതിനുശേഷം നോക്കിയാൽ ഒരു തേനീച്ചയുടെ കൂടും എടുത്തിട്ട് വന്നിട്ട് അവർ ആ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ ട്രെയിൻ വന്നതും അവിടെ കുറെ ഗ്രീസ് ഉള്ളത് കൊണ്ട് ആ ട്രെയിൻ നോക്കിയാൽ ഒരു സ്ഥലത്തിന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം ഉപയോഗിച്ച് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും നോക്കിയാൽ ട്രെയിനുള്ളിൽ കയറിയിട്ട് എല്ലാവരും തല്ലിയിട്ടിട്ട് ആ തേനീച്ച കൂടും നോക്കിയാൽ നേരെ കൊണ്ടുപോയി അതിലുണ്ടായിരുന്ന ഇന്ത്യൻ റൂമിൽ ഇടുകയാണ്. ആ സമയത്ത് അതിലുണ്ടായിരുന്ന തേനീച്ചകളെല്ലാം അതിനുള്ളിൽ ഇരുന്നുകൊണ്ടിരുന്ന സോൾജേഴ്സിനെ കടിക്കുകയാണ്. അതുകൊണ്ട് നോക്കിയാൽ 1 by 1 ആയിട്ട് സോൾജേഴ്സ് ഒക്കെ പുറത്ത് വരാൻ തുടങ്ങിയതും അവിടെ വേറൊരാളിന് വെച്ചിട്ട് അവിടെ നോക്കിയാൽ വെടിവെക്കുന്നു. അതിനുശേഷം ഇവർ ആ ട്രെയിനിന് 2 ആയി പിരിച്ചിട്ട് ആ ഗോൾഡുള്ള പെട്ടി മാത്രം കൊണ്ടുപോവുകയാണ്. ആ പെട്ടി നേരെ പോയിട്ട് അവർ ഓൾറെഡി കെട്ടിവെച്ചിട്ടുണ്ടായിരുന്ന കയറി പോയി ഇടിച്ചിട്ട് അത് അവിടെ തന്നെ നിൽക്കുന്നു.